ഗൈസ് വെൽക്കം ബാക്ക്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബ് അല്ലാത്ത ആൾക്കാർ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും തന്നെ പുതുവത്സരാശംസകൾ. വരുന്ന വർഷം അടിപൊളിയായിരിക്കട്ടെ എല്ലാവർക്കും. എന്തായാലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ എല്ലാവരും പോസിറ്റീവായിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ആയിട്ടുണ്ടല്ലോ, എന്തായാലും നമുക്കൊരു തേങ്ങ പൊട്ടിച്ചിട്ടേ നമുക്ക് പരിപാടികൾ തുടങ്ങാം. തേങ്ങ എടുത്ത് പൊട്ടിക്കുക മാത്രമല്ല കേട്ടോ, തേങ്ങയിൽ ഒരു ചെറിയൊരു കലാപരിപാടികൾ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വർഷം നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടും തന്നെ ഈ വർഷവും ഉണ്ടാവുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ കൊണ്ടുള്ള ഇന്നത്തെ പരിപാടി എന്താണെന്നല്ലേ, വാ നമുക്കൊന്ന് വീഡിയോയിലോട്ട് കിടക്കാം. ഗൈസ് വെൽക്കം ബാക്ക്. ഓക്കെ അപ്പം നമ്മുടെ തേങ്ങ മുറിക്കൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ശ്രീലങ്കൻ തേങ്ങ. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. നമുക്ക് ഈ തേങ്ങയൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഇതെല്ലാം ഒന്ന് ചിരട്ടിന്നേ ഈ തേങ്ങയൊക്കെ എടുത്ത് മാറ്റട്ടെ. ഗൈസ്, നമ്മൾ ചിരകിയില്ലാത്തതുകൊണ്ടല്ലോ കത്തി കൊണ്ട് തന്നെ എല്ലാ തേങ്ങയും ചിരണ്ടി നമ്മുടെ ചിരട്ടിയിൽ നിന്ന് ഫുള്ളായിട്ട് എടുത്ത് മാറ്റിയിട്ട് ഇതൊന്ന് ഇനി കഴുകി വൃത്തിയാക്കാം കേട്ടോ. നമ്മളേ ചിരട്ട നമ്മുടെ അടുപ്പത്ത് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കത്തിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ നിങ്ങൾ വെക്കരുത് കേട്ടോ, ഒരു ലോ ഫ്ലെയിമിൽ. കാരണം ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ചിരട്ട കത്തിപ്പോവും. ഓക്കെ ഗൈസ്, നമ്മൾ ചിരട്ട വെച്ചിട്ടുണ്ട്. അതിലോട്ടുണ്ടല്ലോ നമ്മളിതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. മുഴുവൻ ഒഴിച്ചു കൊടുക്കണ്ട, ഒരു 70% മതി കേട്ടോ. അതായത് നിങ്ങൾക്ക് എത്ര കടുപ്പമാണോ അതിനനുസരിച്ചിട്ട് കുറച്ച് ചായപ്പൊടി ഉള്ള പഞ്ചസാര. 1 ടീസ്പൂണ് നിങ്ങൾക്ക് 1 ടീസ്പൂൺ മതിയാവും. എന്താ കാരണം 1 ഗ്ലാസ്സാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. അതിലോട്ട് നമ്മുടെ പാല് തിളച്ച് പൊന്തി റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിരിക്കണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇത് തിളച്ച് അടുപ്പിലോട്ട് തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ തിളച്ച് പോകാതിരിക്കാനുണ്ടല്ലോ ഈ പത തട്ടിക്കളയാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ നമ്മളൊരു സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ചായ നന്നായിട്ട് വെന്ത് കിട്ടാനും പറ്റും. പിന്നെ അതേപോലെ തിളച്ച് പുറത്തും പോകത്തില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കൊന്നൊന്ന് ഫിൽറ്റർ ചെയ്തിട്ടേ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് എടുത്ത് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് അല്ലേ. അപ്പോൾ അതിന് മുമ്പായിട്ടുണ്ടല്ലോ ഒരു ചെറിയൊരു പരിപാടി കൂടെ നമുക്ക് ഇത് ചെയ്യാനുണ്ട്. ഓക്കെ, അടുപ്പ് ഓഫ് ചെയ്തിട്ട് അടക്കമുണ്ടല്ലോ ചായ ഇങ്ങനെ തിളച്ച് മറിയാണ്. ഇതിലോട്ടുണ്ടല്ലോ നമ്മൾ അവസാനമായിട്ട് കുറച്ച് പൊടിക്കായിട്ട് കുറച്ച് ഏലക്കായി പൊടിച്ചത് കേട്ടോ, അതുകൂടെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചായ റെഡി ഗൈസ്. അപ്പോൾ നമുക്കുണ്ടല്ലോ ചായ ഒന്ന് ഫിൽറ്റർ ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളി. ഗൈസ് ഇതാ ചായ, അടിപൊളി ചായ റെഡിയല്ലേ. അപ്പോൾ നമുക്കതൊന്ന് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ ചിരട്ട ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. 1 ഗ്ലാസ്സേ ഉള്ളൂ. ക്യാമറമാനും ഇല്ല, ദിയയ്ക്കും ഇല്ല, ചാനൽ ഓണറിനും ഇല്ല, എനിക്ക് മാത്രം കേട്ടോ. സാധനം കിട്ടും കേട്ടോ. കിഡ്സ് ചായ കുടിക്കാൻ പാടില്ല ശരിക്കും. പാല കുടിക്കുക, പാല്, ബൂസ്റ്റ്, ഹോർലിക്സ്, ചായ കുടിക്കാൻ പാടില്ല. ടേസ്റ്റ് അറിയാം. ഭയങ്കര ചൂടുണ്ട്, പണി നോക്കിയോ. പക്ഷെ സാധനം ഗംഭീര കേട്ടോ, കിഡു ഐറ്റം. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ വേറൊരു കാര്യം, ഇതിൽ 1-2 നെഗറ്റീവും പോസിറ്റീവും ഞാൻ പറഞ്ഞുതരാം. നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരട്ട ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ചായ ഉണ്ടാക്കാൻ പാടില്ല. പിന്നെ 1 പ്രാവശ്യം ചായ ഉണ്ടാക്കാൻ പറ്റും. 2ാമത്തെ പ്രാവശ്യം അതേ ചിരട്ടി ചായ ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ അത് കത്തിപ്പോവും. ചിരട്ടയാണ്. കാരണം ഓൾറെഡി ചിരട്ട ചൂടായിട്ട് നമ്മൾ അടുപ്പിൽ വെച്ച് ആക്കുന്നതുകൊണ്ട് എന്തായാലും അത് അടുത്ത പ്രാവശ്യം കത്തിപ്പോവും. അപ്പോൾ നിങ്ങൾക്കൊരു 3-4 പേർക്ക് ഉണ്ടാക്കണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു 3-4 ചിരട്ടയെങ്കിലും റെഡിയാക്കി വെക്കണം. പിന്നെ മെയിനായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ 2 പ്രാവശ്യമെങ്കിലും ചെയ്യാൻ പറ്റും.
പിന്നെ ചിരട്ട പൊട്ടിക്കുന്ന സമയത്ത് പകുതിയിൽ വെച്ച് പൊട്ടിക്കരുത്. നിങ്ങൾ മേലെ ഭാഗം എത്ര നിങ്ങൾക്ക് കുറച്ച് പൊട്ടിക്കാൻ പറ്റും, അതായത് ഒരു 70% 20% ആ രീതിയിൽ പൊട്ടിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ലത്. കാരണം അപ്പോൾ നമുക്ക് ചിരട്ട മുഴുവനായിട്ട് കിട്ടും, നമുക്ക് വെള്ളം ഒഴിക്കാനും പാലൊഴിക്കാനൊക്കെ ക്വാണ്ടിറ്റി കൂടുതൽ ഒഴിക്കാൻ പറ്റും. നമ്മൾ സെൻറ്ററിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഒരു ഗ്ലാസ്, ഇപ്പോൾ ഞാൻ തന്നെ ഒരു മീൻസ് പകുതിയിൽ നിന്ന് മേലെ വരെ പൊട്ടിച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ട് തന്നെ ഇപ്പോൾ 1/2 ഗ്ലാസ് ചായയേ ഉള്ളൂ. 1/2 ഗ്ലാസ് ചായ എനിക്ക് മതി എനിവേ. പക്ഷേ ചില ആൾക്കാർക്ക് ഒരു ക്വാണ്ടിറ്റി വേണമെന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ, അതാണ് പ്ലസ്സും മൈനസും. പക്ഷേ പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം കീട്ടു സാധനം കേട്ടോ. ഞാൻ ഊതി കുറിച്ചോ കുറച്ച് ഒന്ന് ടേസ്റ്റ് നോക്കാനേ പാടുവേ. സൂപ്പറായിട്ടാ, തേങ്ങയുടെ ഒരു സ്മെല്ല് വരുന്നുണ്ടോ? ടേസ്റ്റാണോ ചിരട്ട? ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നമ്മൾ ഇനി വെറൈറ്റി വീഡിയോസ് കൊണ്ടുവരുന്നുണ്ട് അടുത്ത ദിവസങ്ങളിൽ, അതുകൂടെ പറ എല്ലാവരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് മാത്രം നമ്മുടെ ചാനൽ കാണാം. ഓക്കെ ഗൈസ്, വെൽക്കം ബാക്ക്.